2020 സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫൈനൽ രാത്രി. അന്ന് ആ നിമിഷത്തിൽ അയാളുടെ പേര് ആ സ്റ്റേഡിയത്തിൽ മുഴങ്ങി കേൾക്കാമായിരുന്നു. അന്ന് അയാളുടെ കാലിൽ നിന്നും പിറക്കാൻ പോകുന്ന ആ പെനാൽറ്റി ഷൂട്ടിന് ഒരു വലിയ ആവേശത്തിന്റെയും കാത്തിരിപ്പിന്റെയും പുഞ്ചിരിയുടെയും മൂല്യമുണ്ടായിരുന്നു. അന്ന് അയാൾ അവരുടെ നായകനായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ഒബ്ലാക്ക് എന്ന ഗോൾ കീപ്പറിന്റെ കണ്ണിൽ നോക്കി ചുവടുകൾ മനസ്സിലാക്കി ആ ദൗത്യത്തിന് അയാൾ തയ്യാറായി. 1986 March 30 സ്പെയിനിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്നു വീണവൻ കാളപ്പോര് നടത്തുന്നതിൽ കേമനായിരുന്നു. ആ പോരാട്ട തന്ത്രം അവൻ കാൽപ്പന്തിലേക്ക് ആവാഹിച്ച് നടന്നു നീങ്ങി. €27 million എന്ന അക്കാലത്തെ വമ്പൻ ട്രാൻസ്ഫർ തുകയെ ഭേദിച്ചുകൊണ്ട് സമാധാനത്തിന്റെ വെള്ളനിറം പൂണ്ട ജേഴ്സി അവൻ അണിഞ്ഞു. മാഡ്രിഡ് എന്ന നഗരം അവന്റെ വരുതിയിൽ കൊണ്ടുവന്നു. അതുവരെയുള്ള കാലഘട്ടത്തിൽ ഡിഫൻഡേഴ്സിന് കാര്യമായി പരിഗണന കൊടുക്കാത്ത സമൂഹത്തെ പ്രകടന മികവ് കൊണ്ട് അവന്റെ വരുതിയിൽ ആർക്കും പെട്ടെന്ന് വന്ന് തകർക്കാൻ കഴിയാത്ത ചരിത്ര റെക്കോർഡുകൾ അവൻ സൃഷ്ടിച്ചു. അവൻ രാജ്യാന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഡിഫൻഡറായി. അവൻ ലാലിഗയിലെ തന്നെ ഏറ്റവും ഗോളുകൾ നേടിയ ഡിഫൻഡറായി. അവൻ 21st century തന്നെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഡിഫൻഡറായി. ഈ കണക്കുകളെ കാറ്റിൽ പറത്താൻ പോകുന്ന മറുമുഖം അവനിലുണ്ടായിരുന്നു. ലാലിഗയുടെ ചരിത്രത്തിൽ 191 യെല്ലോ കാർഡുമായി ഏറ്റവും കൂടുതൽ കാർഡുകൾ കരസ്ഥമാക്കിയ വ്യക്തിയായി. 26 കിരീടങ്ങൾ സ്വന്തമാക്കിയ നായകൻ എന്ന വിളിപ്പേരിനൊപ്പം 26 ചുവപ്പ് കാർഡുകൾ കരസ്ഥമാക്കിയ വില്ലൻ എന്ന വിളിപ്പേരും അവൻ ആസ്വദിച്ചു. The man with an unusual attitude, and he is അന്ന് ആ മാലാഖ കൂട്ടത്തിനിടയിൽ നിന്നും ആ നിർണായകമായ ഷോട്ട് എടുക്കാൻ അവൻ മുന്നിലേക്ക് നടന്നു വന്നു. പല കിരീടങ്ങൾ നേടുന്നതിനും കാരണക്കാരനായവൻ. 2014 UCL ഫൈനലിൽ നഷ്ടപ്പെട്ടു എന്നുറപ്പിച്ച കിരീടം തന്റെ മാന്ത്രിക ഹെഡർ കൊണ്ട് തിരിച്ചുപിടിച്ചവൻ. ഇന്ന് വീണ്ടും അതേ എതിരാളികൾ തന്റെ മുൻപിൽ നിർണായക നിമിഷത്തോടെ നിൽക്കുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കാവൽ ഭടനായ ഒബ്ലാക്കിനെ തകർക്കാൻ അവൻ ചുവടുകൾ വെച്ച് മുന്നോട്ടാഞ്ഞു. തന്റെ കരിയറിൽ ആ ക്യാപ്റ്റൻ ആംബാൻഡിനോട് നീതി പുലർത്തേണ്ട നിമിഷം. കോടിക്കണക്കിന് വരുന്ന ആരാധകരുടെ ആർപ്പുവിളിക്കൊത്ത് ശക്തി ആർജിക്കേണ്ട നിമിഷം. 26 ചുവപ്പുകാടികൾ എന്ന ചീത്തപ്പേരിനെ മറികടക്കാൻ ആ 26th കിരീടം നേടേണ്ട നിമിഷം. അവിടെ കൂടിയിരിക്കുന്നവരുടെ നെഞ്ചിലെ നെഞ്ചിടിപ്പ് കാതിൽ ആവാഹിച്ചുകൊണ്ട് ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവൻ ആ ഷോട്ട് എടുക്കുന്നു. അവൻ നായകനല്ല, അവൻ രക്ഷകനല്ല, അവൻ രാജാവല്ല, അവൻ അന്തകനാണ്, അവൻ വില്ലനാണ്. ആൻഡ് ഹീ ഈസ് സെർജിയോ റാമോസ് ഗാർസിയ.